കൈ താടാ ചെറുക്കാ. കൈ വെച്ച നന്നായി. ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടന്നോട്ട് ചേച്ചി, ഭയങ്കര ക്ഷീണം. അമ്മച്ചി എന്നെ കൊണ്ടുപോവില്ലേ അമ്മച്ചി, കണ്ടോണ്ടേ. നിന്റെ അടുത്ത് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടടാ എങ്ങും പോയി കളിക്കില്ലേ, വീട്ടിൽ ഇരിക്കണമെന്ന്. അമ്മച്ചി എന്താ അമ്മച്ചി, ഞാൻ ഇച്ചിരി എന്റെ കൂട്ടുകാരായ. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളു ബാക്കി കാര്യം. അച്ഛനോട് പറയണ്ട അമ്മച്ചി, ഞാൻ പെരക്കാത്തിരുന്നോളാം. ഇതിന്റെ അകത്ത് ഇത് എന്നാക്കെ സെറ്റപ്പ് എന്നൊന്ന് നോക്കിയാലോ. ഇവിടെ ഒന്നും ഇല്ലയോ? ഇതിന്റെ അടിയിൽ ആരാ കിടക്കുന്നത്? അയ്യോടിയേ, ഞങ്ങൾ ഇച്ചിരി ഉറങ്ങിക്കോട്ടെ ചേച്ചി. ഓ ശരി എന്നാ.